वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवं च श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सवधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्ते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने दर्शनम् नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदरे कृष्णाय कृष्ण भक्ताय नमः। श्री प्रभुपाद की जय। जय कृष्ण। ഇന്ന് ശ്രീമദ് ഭാഗവതം ഒന്നാം സ്കന്ധം 2-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളാണ് എടുക്കുന്നത്. ഇതോടുകൂടി ഈ 2-ാമത്തെ അധ്യായം തീരുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. यदा ह्यावहितो अग्निर्दारुष्येकः स्वयोनिषु ज्ञाने वागादि विश्वात्मः भूतेषु च तदा पुमान्. यदा ह्यावहितो अग्निर्दारुष्येकः स्वयोनिषु ज्ञाने वागादि विश्वात्मः भूतेषु च तदा पुमान्. यदा ह्यावहितो अग्निर्दारुष्येकः स्वयोनिषु ज्ञाने वागादि विश्वात्मः ഭൂതേഷു ച തഥാ പുമാൻ. 2-3 പേര് ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. വിദ്യനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ ഹ്യവഹിതോ വഗ്നിർദാരുക്ഷേകസ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മകാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളാം. ഹരേ കൃഷ്ണ. യഥാ ഹ്യാവഹിതോ വഗ്നിർദാരുക്ഷേകസ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മകാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓക്കെ. അല്ലുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അൺമ്യൂട്ട് ആയില്ല ഇപ്പൊ തന്നെ. സ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മകാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓ നമോ. കേൾക്കാമോ പ്രഭുജി?
കേൾക്കാം, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യാവഹിതോ വന്യർദാരുഷ്യേകസ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി, ഹരേ കൃഷ്ണ. യഥാ ഹ്യവഹിതോ വന്യർദാരുഷ്യേകസ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മകാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഹ്യവഹിതോ വഹ്നിർദാരുഷ്യേകയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മകാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഹ്യവഹിതോ വഗ്നിർദാരുഷ്യേകസ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോളൂ. യഥാ ഹ്യവഹിതോ വഹ നിർദാരുഷ്യേകസ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മകാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഓക്കെ, നെറ്റ്വർക്ക് എന്ത് പ്രശ്നമുണ്ടെന്ന് നമുക്ക് അടുത്തത് ചൊല്ലാമെന്നാല് അടുത്തത് ചാൻസ് തരാം. നമുക്ക് അതിന്റെ വേർഡ് ടു വേർഡ് മീനിങ്ങും വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. യഥാ അത്രത്തോളം, ഹി ശരിക്കും അതേപോലെ, അവഹീത അമിതഭാരം ചുമത്തി, വഗ്നി അഗ്നി, ദാരുഷു തടിയിൽ, ഏക ഏകം, സ്വയോനിഷു ആവിഷ്കൃത രൂപങ്ങളുടെ സ്രോതസ്, നാന ഇവ വ്യത്യസ്ത സത്തകളെ പോലെ, ഭാതി പ്രകാശിക്കുന്നു, വിശ്വാത്മാ ഭഗവാൻ പരമാത്മാവിനെ പോലെ, ഭൂതേഷു ജീവാത്മാക്കളിൽ, ച യഥാ അതേ രീതിയിൽ, പുമാൻ പരമപുരുഷൻ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. തടിയിൽ അഗ്നി സർവത്ര വ്യാപിക്കുന്നത് പോലെ ഭഗവാൻ പരമാത്മാവായി സർവ വസ്തുക്കളും വ്യാപിച്ചിരിക്കുന്നു. ആകയാൽ തുതീയനല്ലാത്ത നിജാധീന ഏകനായിട്ടും ഭഗവാൻ അസംഖ്യം വിഭിന്ന അവസ്ഥകളിൽ പ്രത്യക്ഷമാവുന്നു. ഭാവാർത്ഥം ആരാണ് വായിക്കുന്നത്? ബിനി മാതാജി, ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പരമ ദിവ്യോത്തമ പുരുഷനായ വാസുദേവ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളിൽ ഒന്നിനെ സ്വയം വിസ്തരിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അണുശക്തിയിൽ പോലും ഭഗവാന്റെ അസ്തിത്വം വീക്ഷിക്കാനാകും. ദ്രവ്യവും പ്രതിദ്രവ്യവും പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ ഭഗവാന്റെ സവിശേഷതയുടെ വ്യത്യസ്ത ലക്ഷണങ്ങളാണ്. വിറകിൽ നിന്നും അഗ്നി ആവിർഭവിക്കുന്നു, ക്ഷീരത്തിൽ നിന്നും തൈര് കടഞ്ഞെടുക്കാം. അപ്രകാരം ഉപനിഷത്തുകൾ, വേദാന്തം പോലുള്ള വേദ സാഹിത്യങ്ങളിൽ സവിശേഷമായി പ്രതിപാദിച്ചിരിക്കുന്ന അതീന്ദ്രിയ വിഷയങ്ങളുടെ നിയമാനുസൃതമായ ശ്രവണ കീർത്തനത്താൽ ഭഗവാന്റെ സാന്നിധ്യം പരമാത്മാവായി അനുഭവ ഗോചരമാകുന്നു. ഈ വേദ സാഹിത്യങ്ങളുടെ ഉത്തമ വിശ്വാസയോഗ്യമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാം. അതീന്ദ്രിയ വിഷയത്തെ അനുഭവിച്ചറിയാനുള്ള ഏക മാർഗമാണിത്. മറ്റൊരു അഗ്നിയിൽ നിന്നും വിറകിലേക്ക് അഗ്നി പകരുന്നത് പോലെ മറ്റൊരു ദിവ്യ അനുഗ്രഹത്തിൽ നിന്ന് മനുഷ്യന്റെ ദിവ്യബോധത്തെ ഉജ്ജ്വലിപ്പിക്കുന്നു. ആത്മീയ ആചാര്യൻ തന്റെ ദിവ്യ കൃപയാ ജീവാത്മാക്കൾക്ക് ശ്രവണേന്ദ്രിയത്തിലൂടെ ഉചിതമായ ആത്മീയ സന്ദേശങ്ങൾ പകർന്നു നൽകുന്നു. ആകയാൽ ഒരാൾ വിനയാന്വിതനായി ശ്രവണ മനോഭാവത്തോടെ
മാത്രമേ യഥാർത്ഥ ആത്മീയ ആചാര്യനെ സമീപിക്കാവൂ. അപ്രകാരമായാൽ ദിവ്യ അസ്തിത്വത്തെ ക്രമേണ സാക്ഷാത്കരിക്കാം. മൃഗത്വവും മനുഷ്യത്വവും തമ്മിലുള്ള പ്രധാന അന്തരം ഈ പ്രക്രിയയിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. യഥോചിതമായി ശ്രവിക്കാൻ ഒരു മനുഷ്യന് കഴിയുന്നു, എന്നാൽ മൃഗത്തിന് ആ കഴിവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് 33-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मेदेषु निर्विष्टो पुङ्गदे भूतेषु तद्गुणान्. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मिदेषु निर्विष्टो पुङ्गदे भूतेषु तद्गुणान्. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः സ്വനിർമിതേഷു നിർവിഷ്ടോ ഭുങ്കതേ ഭൂതേഷു തദ്ഗുണാൻ. നേരത്തെ ചൊല്ലാത്ത അവർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൗ ഗുണമയർഭാവൈർഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭിः സ്വനിർമിതേഷു നിർദിഷ്ടോ ഭൂതേഷു തദ്ഗുണാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मितेषु निर्विष्टो भुङ्क्ते भूतेषु तद्गुणान्. हरे कृष्ण. हरे कृष्ण. गीता माताजी. हरे कृष्ण. चोलिकोलो. हरे कृष्ण. चोलिकोलो. ओम नमो भगवते वासुदेवाय. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मितेषु निर्विष्टो भुङ्क्ते भूतेषु तद्गुणान्. हरे कृष्ण. हरे कृष्ण. सीता देवी माताजी. हरे कृष्ण. चोलिकोलो. सदी देवी. सॉरी, सदी देवी माताजी. हरे कृष्ण. चोलिकोलो. हरे कृष्ण. अनम्यूट ചെയ്തോളൂ. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്ന്. വിജയ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. असो गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मितेषु निर्विष्टो भुङ्क्ते भूतेषु तद्गुणान्. हरे कृष्ण. कृष्ण माताजी. सुवर्ण प्रभु माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मितेषु निर्विष्टो भुङ्क्ते भूतेषु तद्गुणान्. हरे कृष्ण. हरे कृष्ण. സതിദേവി മാതാജി ചൊല്ലുന്നുണ്ടോ? നെറ്റ്വർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ കേൾക്കുന്നില്ലേ? ചൊല്ലിക്കോളൂ. വേറെ ആരെ? ഭാരതി അമ്മ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मितेषु निर्विष्टो भुङ्क्ते भूतेषु तद्गुणाः. हरे हरे कृष्ण. हरे कृष्ण. डॉक्टर विजयकुमारी माताजी. हरे कृष्ण. चलिए. हरे कृष्ण. हरे कृष्ण. असौ गुणमयैर्भावैर्भूतसूक्ष्मेन्द्रियात्मभिः स्वनिर्मितेषु निर्विष्टो भुङ्क्ते भूतेषु तद्गुणान्. हरे कृष्ण. हरे कृष्ण. അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. അസൗ ആ പരമാത്മാവ് ഗുണമായി ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. ഭാവൈ സ്വാഭാവികമായി, ഭൂത സൃഷ്ടിച്ചു, സൂക്ഷ്മം ഇന്ദ്രിയങ്ങൾ, ആത്മഭിഹി ജീവസത്തകളാൽ, സ്വനിർമ്മിതേഷു അദ്ദേഹത്തിന്റെ സ്വസൃഷ്ടിയിൽ അഥവാ ഭഗവാന്റെ സ്വസൃഷ്ടിയിൽ, നിർവിഷ്ട പ്രവേശിക്കുന്നു,
ഭുങ്കതേ ആനന്ദഹേതു ഭൂതേഷു ജീവസത്തകളാൽ തദ്ഗുണാൻ പ്രകൃതിയുടെ ആ ഗുണങ്ങൾ. ഭാവാർത്ഥം എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലായ ജീവാത്മാക്കളുടെ ശരീരത്തിൽ പരമാത്മാവ് സന്നിവേശിക്കുകയും അപ്രകാരം ഹൃദയസ്ഥനായി ഈ ഗുണങ്ങളിൽ പരിണാമങ്ങളിൽ ഭൗതിക പ്രകൃതിയുടെ ഗുണപരിണാമങ്ങളിൽ ആനന്ദിക്കാനുള്ള സംഭവ ഹേതുവാകുന്നു. ഭൗതിക പ്രകൃതിയിൽ പരമാത്മാവ് പ്രവേശിക്കുകയും സൂക്ഷ്മ മനസ്സിനാൽ ആ പ്രവർത്തന ഫലങ്ങളിൽ അവരെ ആനന്ദിപ്പിക്കാൻ ഹേതുവാകുകയും ചെയ്യുന്നു. ഭാവാർത്ഥം വായിച്ചോളൂ. ആരാ വായിക്കുന്നേ? സുവർണ പ്രഭ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഓക്കെ, വേറെ രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചു മാതാജി അടുത്തേത്. സുവർണ പ്രഭ മാതാജിക്ക് അടുത്ത വായിക്കാൻ. രാജി മാതാജി വായിച്ചോളൂ. ഉത്തംഗമേധാശാലിയായ ബ്രഹ്മദേവൻ മുതൽ അങ്ങ് താഴെയുള്ള നിസ്സാര ഉറുമ്പ് വരെ 8,40,000 ജീവിതവർഗങ്ങളുണ്ട്. മാത്രവുമല്ല സൂക്ഷ്മ 84 ലക്ഷം കേട്ടോ. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. മാത്രവുമല്ല സൂക്ഷ്മ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവയൊക്കെ ഭൗതിക ലോകത്തെ ആസ്വദിക്കുന്നു. സൂക്ഷ്മ മനസ്സിന്റെ ഉപാധികൾക്ക് അധിഷ്ഠിതമാണ് സ്ഥൂല ശരീരം. മാത്രവുമല്ല ജീവാത്മാക്കളുടെ അഭിലാഷങ്ങൾക്കനുസരിച്ചാണ് ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നതൊക്കെ സ്വായത്തമാക്കാൻ ജീവാത്മാവ് സർവപ്രകാരത്തിലും നിസ്സഹായനാകയാൽ ഭഗവാൻ പരമാത്മാവായി ഭൗതികാനന്ദം നേടാൻ ജീവാത്മാക്കളെ സഹായിക്കുന്നു. അവൻ ആഗ്രഹിക്കുന്നു, ഭഗവാൻ തീരുമാനിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ജീവാത്മാക്കൾ. ആകയാൽ അവർ ഭഗവാനുമായി ഐക്യം പ്രഖ്യാപിച്ചവരാകുന്നു. ഭഗവത്ഗീതയിൽ എല്ലാവിധ ശരീരത്തോടുകൂടി ജീവാത്മാക്കളും തന്റെ പുത്രരാണെന്ന് ഭഗവാൻ പറയുന്നു. പുത്രന്റെ ക്ലേശവും ആനന്ദവുമെല്ലാം പരോക്ഷമായി പിതാവിന്റെയും ക്ലേശവും ആനന്ദവുമാകുന്നു. എന്നിരുന്നാലും ഒരു തരത്തിലും പുത്രന്റെ ക്ലേശങ്ങളോ സന്തോഷങ്ങളോ പിതാവിനെ സ്പർശിക്കുന്നില്ല. ഭഗവാൻ സദാ ജീവാത്മാക്കളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അത്രത്തോളം കൃപാ പുരസ്കരാണ് ഭഗവാൻ. മാത്രവുമല്ല ജീവാത്മാക്കളെ യഥാർത്ഥ ആനന്ദത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഭഗവാൻ സദാ പരിശ്രമിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. ഇനി അവസാനത്തെ ഈ ചാപ്റ്ററിലെ അവസാനത്തെ ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനരാദിഷു. ഭാവയത്വേഷ സാത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനാരദിഷു. ഭാവയത്വേഷ സാത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനരാദിഷു. രണ്ട് മൂന്ന് പേര് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യഗ്നരാദിഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണ പ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവയേഷസത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനരാദിഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവാതിര്യൻ നാരാദിഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പാവയദ്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാരാനുരതോ ദേവദിദ്യങ്കന രാധിഷോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതീദേവി അമ്മ അൺമ്യൂട്ട് ചെയ്തോളൂ, മൈക്ക് ചൊല്ലിക്കോളൂ എന്നിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. പാവയേത്തേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനരതോ ദേവജ്ഞരാദിഷു ദേവദിര്യജ്ഞരാദിഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. ഭാവയതി സംരക്ഷിക്കുന്നു, ഏവ ഇവയെല്ലാം, സ്വാത്വേന സത്വഗുണത്തിൽ, ലോകേൻ പ്രപഞ്ചം മുഴുവൻ, വൈ സാമാന്യമായി, ലോകഭാവനഃ സർവപ്രപഞ്ചത്തിന്റെയും അധികാരി അഥവാ യജമാനൻ, ലീല ലീലകൾ, അവതാര അവതാരം, അനുരതഃ പാത്രധർമ്മം കൈക്കൊള്ളുക, ദേവ ദേവന്മാർ, തിര്യക് നീചമൃഗങ്ങൾ, നരാദിഷു മനുഷ്യൻ മുതലായവയിൽ. വർത്തനം ഭാവാർത്ഥം AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. അപ്രകാരം സർവപ്രപഞ്ചങ്ങളുടെയും പ്രഭുവായ ഭഗവാൻ ദേവന്മാരും മനുഷ്യരും നീചമൃഗങ്ങളും നിവസിക്കുന്ന അഖില ഗ്രഹങ്ങളും പരിപാലിക്കുന്നു. അവതാര രൂപങ്ങൾ കൈക്കൊള്ളുന്ന ഭഗവാൻ ലീലകളാടി ശുദ്ധ സത്വഗുണത്തിലുള്ളവരെ വീണ്ടെടുക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. സുവർണ മാതാജി വായിച്ചോളൂ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭു. അസംഖ്യം ഭൗതിക പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും അസംഖ്യം ഗ്രഹങ്ങളാണ്. ഓരോ ഗ്രഹത്തിലും വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങൾ വിഭിന്ന ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിവസിക്കുന്നു. ഭഗവാൻ വിഷ്ണു സ്വയം അവയിൽ ഓരോന്നിലും മാത്രമല്ല ഓരോതരം ജീവിവർഗത്തിലും അവതരിക്കുന്നു. അവരിൽ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള ആഗ്രഹം വളർത്തുന്നതിനായി തന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അതീന്ദ്രിയ പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെയും അതേസമയം പ്രത്യേക സ്ഥലകാല പരിസ്ഥിതി സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായും അവതരിക്കുന്നു. അദ്ദേഹം സ്വയമായോ അല്ലെങ്കിൽ തനിക്കായി പ്രവർത്തിക്കാനായി ഒരു ജീവാത്മാവിനെയോ അധികാരപ്പെടുത്തുന്നു. ഏതു വിധത്തിലായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ദുരിതമനുഭവിക്കുന്ന ജീവാത്മാക്കൾ സ്വധാമത്തിലേക്ക് മടങ്ങി വരാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. ജീവസത്തകൾ അതിയായി അഭിലഷിക്കുന്ന ആനന്ദം അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഏതെങ്കിലും മൂലയിലോ ഭൗതിക ഗ്രഹങ്ങളിലോ കണ്ടെത്താൻ സാധ്യമല്ല. ജീവാത്മാക്കൾ ആഗ്രഹിക്കുന്ന ശാശ്വതാനന്ദം ഭഗവത് ധാമത്തിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ വിസ്മൃതാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനരാകയാൽ ഭഗവത് രാജ്യത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. ആകയാൽ ഭഗവത് ധാമത്തെ സംബന്ധിച്ച ജ്ഞാനം പ്രദാനം ചെയ്യാൻ ഭഗവാൻ സ്വയം അവതരിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ പ്രതിനിധിയെ അയക്കുകയോ ചെയ്യുന്നു. അത്തരം അവതാരങ്ങൾ അല്ലെങ്കിൽ ഭഗവത് പുത്രർ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഉതകുന്ന പ്രചാരണം മാനവ സമുദായത്തിൽ മാത്രമല്ല എല്ലാവിധ സമൂഹങ്ങളിലും ദേവന്മാരുടെ ഇടയിലും മനുഷ്യേതര ജീവജാലങ്ങളിലും തുടരുന്നു. ദിവ്യത്വവും ദിവ്യസേവനവും എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിന്റെ 2-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം.
പരമാനന്ദ മാധവം ശ്രീചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 32ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ കുറിച്ചുള്ള ശ്രവണത്തെ കുറിച്ച് പറയുന്ന അല്ലെ. ആ ശ്രവണം അതെന്താണ്? ഒന്നാമത്തെ പ്രക്രിയ നമ്മൾ 9 തരത്തിലുള്ള ഭക്തിത സേവനത്തെ കുറിച്ച് പഠിക്കുന്ന അല്ലെ. അപ്പൊ അതില് ആദ്യത്തെയാണ് ശ്രവണം അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, ബന്ധനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം അല്ലെ. അതിൽ ആദ്യത്തെയാണ് ശ്രവണം അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ. അത് എവിടുന്നായിരിക്കണം? ആ ശരിയായ സ്രോതസ്സിൽ നിന്ന് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശം ആ ഒരു പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്ന് പറഞ്ഞല്ലേ. അതിൽ നമ്മൾ പഠിച്ചു 32ാമത്തെ ആചാര്യനാണ് ആ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന, ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയിൽ 32ാമത്തെ ആചാര്യനാണ് നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അല്ലെ. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനവും വിവർത്തനമുള്ള ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതം ഒക്കെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അത് ശരിയായ സ്രോതസ്സിൽ നിന്നുള്ളതാണ് അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് ആ വ്യാസദേവൻ പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെയാണ് ഇവിടെ നമുക്ക് ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നല്ലേ പ്രഭുപാദരിലൂടെ. അങ്ങനെയുള്ള ആ ശരിയായ സ്രോതസ്സിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്ന് പറയുന്നല്ലേ. ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിച്ചത് തന്നെ എന്താണ്? ആ പരീക്ഷിത് മഹാരാജാവിന് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള എന്താണ് ആഗ്രഹം കൊണ്ടാണ് ഈ ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിച്ചത് തന്നെ അല്ലെ. എന്താണ് നമ്മള് സാധാരണ ഒരു ഭൗതികവാദിയാണെങ്കിൽ എന്താണ് ചെയ്യുക? ഒരു രാജാവ് ഇത്ര ദിവസമേ ഉള്ളൂ, എനിക്കൊരു 7 ദിവസമൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? കൂടുതൽ സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാം അതൊക്കെയാണ് ശ്രമിക്കുക അല്ലെ. ഇനി എത്ര കൂടുതൽ ഇനി അടുത്ത തലമുറയ്ക്ക് വേണ്ടി സമ്പാദിക്കാം അതൊക്കെയാണ് നോക്കുക അല്ലെ. എന്നാൽ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എല്ലാം സ്വന്തം രാജ്യവും സമ്പത്തും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ആ എന്താണ് ശരിയായ ധർമ്മം അല്ലെ, എന്താണ് ആ അവസാനമായിട്ട് ചെയ്യേണ്ടത് എന്താണ് എന്ന് അന്വേഷിച്ചു പോവുകയാണ് ഉണ്ടായത് അല്ലെ. അങ്ങനെയാണ് ആ ശുകദേവ ഗോസ്വാമിയിൽ നിന്നല്ലേ, ശരിയായ സ്രോതസ്സിൽ നിന്ന് ആ ശ്രീമദ് ഭാഗവതം കേൾക്കുകയുണ്ടായി അല്ലെ. 7 ദിവസം കേട്ടു അല്ലെ. 7 ദിവസം കേട്ടതിന് ശേഷം പിന്നെ മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശുകദേവ എന്താണ് ആ പരീക്ഷിത് മഹാരാജ പറയുണ്ടായി, അതിന് ജനിച്ചിട്ട് വേണ്ടേ മരിക്കാനായിട്ട്. അപ്പോ ആ മരണഭയം അല്ലെ അതൊക്കെ ഇല്ലാതായി അല്ലെ. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ശ്രവണം അത് ഏറ്റവും പ്രധാനപ്പെട്ട. എല്ലാവരും എല്ലാ ഭക്തന്മാരും അവരൊക്കെ ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ് അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ളത് അല്ലെ. രുക്മിണി ദേവിയെ കുറിച്ച് പറയുമ്പോൾ രുക്മിണി ദേവി എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ് ചെയ്തത്. ഭഗവാന്റെ ആ രൂപത്തെക്കുറിച്ചും ഭഗവാന്റെ ആ വിശേഷണങ്ങളെ കുറിച്ചൊക്കെ കേട്ടിട്ടാണ് ഭഗവാനോട് അത്രയും സ്നേഹം ഉണ്ടായത്. എല്ലാവരും ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന നാരദമുനിയിൽ നിന്ന് ഭക്തപ്രഹ്ലാദൻ അല്ലെ, അമ്മയുടെ കയാതുവിന്റെ ഗർഭപാത്രത്തിൽ ഉള്ളപ്പോൾ തന്നെ ആ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ സേവനങ്ങളെ കുറിച്ചൊക്കെ നാരദമുനിയിൽ നിന്ന് കേൾക്കുകയുണ്ടായി അല്ലെ. അങ്ങനെയാണ് ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ശ്രീമദ് ഭാഗവതത്തില് ആ 3ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു അല്ലെ. പിബത ഭാഗവതം രസമാലയം അല്ലെ. എന്താണ് ആ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അത്രയും മാധുര്യമുള്ള ഒരു പഴത്തോടാണ് ഉപയോഗിക്കുന്നത് അല്ലെ. മാമ്പഴം, അതിന് എന്താണ് തൊലിയുമില്ല, ഉള്ളില് സീഡുമില്ല അല്ലെ. അത് അത്രയും അതിന്റെ ജ്യൂസ് അത് കുടിക്കാനാ പറയുന്നത്. ഇതിലെ കൂടിയാണ് എന്താണ് നമ്മുടെ ചെവിയിലൂടെ കുടിക്കാനായിട്ട് പറയുന്നത് അല്ലെ. ഭഗവാന്റെ സത്കഥകള് കേൾക്കാനായിട്ട് പറയുന്നത്. അപ്പൊ ഇവിടെ എടുത്തു പറയുന്നു എന്താണ് ഈ വേദ സാഹിത്യങ്ങളുടെ ഉത്തമ വിശ്വാസയോഗ്യമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പത്മപുരാണത്തിൽ കുറേ സ്ഥലങ്ങളിൽ വിവരിക്കുന്നു. അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ എല്ലാ അനർത്ഥങ്ങളെയും, എല്ലാ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം അങ്ങനെയുള്ള എല്ലാ അനർത്ഥങ്ങളെയും ഇല്ലാതാക്കും. നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളെ ഇല്ലാതാക്കും അല്ലെ. നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക്
പോവാനും സാധിക്കും അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, ജന്മകർമ്മച മേ ദിവ്യം. ഭഗവാന്റെ ജന്മവും അവതാരവും ലീലകളും ഒക്കെ ദിവ്യമാണല്ലേ. ജന്മകർമ്മച മേ ദിവ്യം ഏവം യോവേത്തി തത്വത്വ അദ്ദേഹം പുനർജന്മനായി മാമേതി സ്വർജനം. അങ്ങനെ നമ്മൾ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ കേൾക്കുകയാണെങ്കിൽ എന്താണ് ഭഗവാൻ പറയുന്നു? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പിറക്കേണ്ടി വരില്ല അല്ലെ. നമ്മൾ ഈ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തില് വീണ്ടും വീണ്ടും ഇവിടെ കറങ്ങേണ്ടതായിട്ട് വരില്ല അല്ലെ. ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും ഭഗവാൻ ഉറപ്പ് തരുന്നല്ലേ. അപ്പൊ നമുക്ക് അത്രയും എന്താണ് പ്രധാനപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതും ഭഗവത്ഗീതയൊക്കെ അല്ലെ. അത് നമ്മൾ എന്താണ് അറിയാത്തയാണെങ്കിൽ പോലും അല്ലെ, ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒക്കെ മഹാത്മ്യം പറയുന്നു. അതിൽ ഓരോരോ ആൾക്കാരും അറിയാത്തയൊക്കെ ഒരു ശ്ലോകത്തിന്റെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ അവർക്കൊക്കെ ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് ഭഗവത്ഗീത ആയാലും ശ്രീമദ് ഭാഗവതമായാലും ഒക്കെ അല്ലെ. അത് ഭഗവാന്റെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ ശ്രീമദ് ഭാഗവതോ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചും പ്രകീർത്തിക്കുന്നതാണ്. ഇവിടെ ഉദാഹരണങ്ങൾ പറയുന്നു. ഈ വേദസാഹിത്യങ്ങളുടെ ഉത്തമ വിശ്വാസയോഗ്യമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാം. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. നമ്മൾ പഠിച്ചു, പത്മപുരാണത്തിൽ പറയുന്നു ഭഗവാന്റെ പാദങ്ങൾ ഓരോരോ അംഗങ്ങളായിട്ട് വർണ്ണിക്കുന്ന അല്ലെ. ഭഗവാന്റെ പാദങ്ങളാണ് 1ഉം 2ഉം സ്കന്ധങ്ങളൊക്കെ അല്ലെ. ഭഗവാന്റെ തിരുമുഖമാണ് ദശമസ്കന്ധം അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? അത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പം നമ്മൾ ഭഗവാനെ കുറിച്ച് ആണ് ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്യുന്നത്. ഭഗവാൻ തന്നെയാണ് അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവത സപ്താഹമൊക്കെ ഉള്ളപ്പം ഭാഗവതത്തിന് പൂജകൾ ചെയ്യല്ലേ, ശ്രീമദ് ഭാഗവതത്തിന് നിവേദ്യങ്ങൾ സമർപ്പിക്കും. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാം. അതീന്ദ്രിയ വിഷയത്തെ അനുഭവിച്ചറിയാനുള്ള ഏക മാർഗമാണിത്. മറ്റൊരു അഗ്നിയിൽ നിന്നും വിറകിലേക്ക് അഗ്നി പകരുന്നത് പോലെ മറ്റൊരു ദിവ്യാനുഗ്രഹത്തിൽ നിന്നും മനുഷ്യന്റെ ദിവ്യബോധത്തെ ഉജ്ജ്വലിപ്പിക്കുന്നു. നമുക്ക് കാണാം, ഒരു അടുപ്പിൽ നിന്ന് വേറൊരു അടുപ്പിലേക്ക് എന്താണ് നമ്മളെ പൊങ്കാലയൊക്കെ നടക്കുമ്പോൾ ഒരു അടുപ്പിലാണ് ആ പൂജാരി ഇത് കത്തിക്കും അല്ലെ, വിറക്. പിന്നെ വേറൊന്നിലേക്ക് അങ്ങനെ അഗ്നി പകരുന്നു അല്ലെ. അതുപോലെ ഇവിടെ പറയുന്നു ദിവ്യാനുഗ്രഹത്തിൽ നിന്നും മനുഷ്യന്റെ ദിവ്യബോധത്തെ ഉജ്ജ്വലിപ്പിക്കുന്നു. ആത്മീയ ആചാര്യൻ അല്ലെ. ആത്മീയ ആചാര്യൻ ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. ഭഗവാൻ തന്നെ ഭഗവാന്റെ എല്ലാ ശക്തിയും നൽകിയിട്ടാണ് അങ്ങനെയുള്ള ആചാര്യന്മാരെയൊക്കെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്. എന്താണ്? നമ്മളിങ്ങനെ ബദ്ധാത്മാക്കളായിട്ടുള്ള നമ്മളെയൊക്കെ കൃഷ്ണാബോധം ഉണർത്തിയെടുക്കാനായിട്ട്. നമ്മളൊക്കെ എന്താണ് മായയിൽപ്പെട്ട് ഭൗതിക ലോകത്തിൽ ഇതാണ് സത്യം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് മാത്രം വിചാരിച്ചു കൊണ്ട് കഴിയുന്നല്ലേ. അപ്പൊ അങ്ങനെയുള്ള നമ്മളെയൊക്കെ നമുക്കൊക്കെ കൃഷ്ണാബോധം തരാനായിട്ടാണ് ഭഗവാൻ തന്നെ ഭഗവാന്റെ എല്ലാ ശക്തിയും ആ ഗുരുവിന് കൊടുത്തിട്ട് അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമ്മളുടെ അടുത്തേക്ക് അയക്കുന്നല്ലേ. അങ്ങനെയുള്ള ആചാര്യനാണ് എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അല്ലെ. ആ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനോ ഒക്കെ സാധിക്കുന്നല്ലേ. നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രഭുപാദർക്ക് നമുക്ക് നമ്മളെ യാതൊരു വിധത്തിലും പ്രഭുപാദർക്ക് അറിയില്ല അല്ലെ. എന്നല്ല, നമ്മളെയൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് പ്രഭുപാദർ നമ്മളോട് കാരുണ്യം കാണിക്കുന്നു അല്ലെ. നമ്മൾ കണ്ടു അത്രയും എന്താണ് ആ ഹിപ്പികളൊക്കെ അത്രയും അധപ്പതിച്ച രീതിയിൽ ജീവിച്ചിരുന്ന അവരെയൊക്കെയാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കിയിട്ട് മാറ്റിയത് അല്ലെ. അപ്പൊ ആ പ്രഭുപാദര് പറയുന്നത് ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ് അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആചാര്യന്മാരെ അവരുടെ കാരുണ്യം നമുക്ക് വേണം അല്ലെ. നമ്മൾ പഠിച്ചു ആ ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കണേ ഗുരുവിന്റെയും കാരുണ്യം വേണമെന്നുള്ളത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പ്രഭുപാദരുടെ ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീത അതൊക്കെയാണ് വിവർത്തനം ഭാവാർത്ഥം നൽകിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ എന്താണ് അവരുടെ സ്വന്തം താല്പര്യത്തിനല്ല അല്ലെ, എല്ലാവരും ജീവദയ മറ്റുള്ള എല്ലാ ജീവാത്മാക്കളെയും ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് അങ്ങനെയുള്ള ആചാര്യന്മാർ നമ്മോട് കാരുണ്യം കാണിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ് മനുഷ്യജന്മം അല്ലെ, അത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു എന്താണ്
ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശ്രവിക്കാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യന് കഴിയുന്നു, എന്നാൽ മൃഗത്തിന് ആ കഴിവില്ല അല്ലെ. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പൊ നമുക്ക് അതൊന്നും ഓർമ്മയില്ല. അതിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. നമുക്ക് ഇപ്പോഴും മനുഷ്യ ജന്മം ലഭിച്ചിട്ടുണ്ട് അല്ലെ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് നമുക്ക് ആ പരമസത്യത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ളതാണ് അല്ലെ ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം. പ്രഭുപാദർ പറയും, എന്താണ് ആ ചന്ദനമരത്തിന്റെ ഉദാഹരണം പറയും. ചന്ദനമരം അത്രയും സുഗന്ധമുള്ളതാണ് അല്ലെ. അതെന്തിനാണ്? പൂജക്ക് ഭഗവാനെ ചാർത്താനും അതിനൊക്കെയാണ് ഉപയോഗിക്കുക. ചന്ദന തൈലം ഉണ്ടാക്കുക, അതിനൊക്കെയാണ് ഉപയോഗിക്കുക അല്ലെ ചന്ദനമരം. എന്നാൽ അതിന്റെ പ്രാധാന്യം അറിയാത്ത ആൾ എന്താണ്? ആ ചന്ദനമരം വെട്ടിയിട്ട് വിറക് അടുപ്പ് കത്തിക്കാനായിട്ട് ഉപയോഗിക്കും അല്ലെ. അപ്പൊ അതുപോലെയാണ് നമുക്ക് നമ്മളെ ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ട് അത് നമ്മൾ ശരിയായ രീതിയിൽ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും ആത്മസാക്ഷാത്കാരത്തിന് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് നമ്മൾ ഈ ചന്ദനമരം എടുത്തിട്ട് അടുപ്പ് കത്തിക്കുന്ന പോലെയാണെന്ന് പറയുന്നത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം തന്നെ അല്ലെ. നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ പറയുന്നു 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട് അല്ലെ. അതിൽ ഏറ്റവും കുറവാണ് മനുഷ്യ ജീവികൾ എന്ന് പറയുന്നത്. മനുഷ്യ യൂണിയൻ 84 ലക്ഷത്തിൽ 4 ലക്ഷം മാത്രമേ മനുഷ്യവർഗമുള്ളൂ അല്ലെ. ബാക്കിയൊക്കെ മറ്റു ജീവജാലങ്ങളാണ്. അപ്പൊ അത്രയും കുറവാണ് മനുഷ്യജന്മം തന്നെ. അതിൽ തന്നെ ആ മനുഷ്യജന്മത്തിൽ തന്നെ നമുക്ക് കൃഷ്ണാബോധം ലഭിക്കും അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ കഴിയുക, ഭഗവാന്റെ നാമം ജപിക്കാൻ കഴിയുന്നത് എന്ന് തന്നെ എത്രയോ ഭാഗ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്നതാണ് അല്ലെ. അപ്പം ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് അത് ലഭിച്ചു അല്ലെ. നമ്മൾ എന്താ വേണ്ടത്? ഇനി അത് നമ്മൾ പകുതിക്ക് വെച്ചൊന്നും നിർത്താതെ അത് തുടർന്ന് കൊണ്ടുപോകുക അല്ലെ. നമ്മൾ കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ കൂടുതൽ വായിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചല്ലേ, ഭഗവാന്റെ സന്ദേശങ്ങൾ ആരാണോ പ്രചരിപ്പിക്കുന്നത് അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ വേണ്ടത്? മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം അല്ലെ. അവർക്കും ആ പരമസത്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് അവരെ സഹായിക്കും. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നു. ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരോ ആൾക്കാരും അവര് സ്വയം ആത്മസാക്ഷാത്കാരം നേടുക, അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, അവരെയൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം അല്ലെ. നമ്മൾ മറ്റുള്ള ഭൗതികമായിട്ടുള്ള ഉപകാരങ്ങളൊക്കെ ചെയ്യും അല്ലെ, അതൊക്കെ എത്ര കാലമാണ് അല്ലെ, അതൊക്കെ അല്പസമയത്തേക്ക് മാത്രമില്ല. എന്നാൽ എത്രയോ ഇനി അടുത്ത എത്രയോ ജന്മങ്ങൾ എടുക്കേണ്ട അല്ലെ. ജന്മമൃത്യു ജരാവ്യാധി ചക്രം, അങ്ങനെ ഇനി എത്രയോ ജന്മങ്ങൾ എടുക്കുന്നതിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് അല്ലെ അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ. ഇവിടെ പറയുന്നു ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും പരമപിതാവാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ്? ഭഗവത്ഗീതയിൽ എല്ലാവിധ ശരീരത്തോടു കൂടിയ ജീവാത്മാക്കളും തന്റെ പുത്രന്മാരാണെന്ന് ഭഗവാൻ പറയുന്നു. പുത്രന്റെ ക്ലേശവും ആനന്ദവും ഒക്കെ പരോക്ഷമായി പിതാവിന്റെയും ക്ലേശവും ആനന്ദമാവുന്നു. എന്നിരുന്നാലും ഒരു തരത്തിലും പുത്രന്റെ ക്ലേശങ്ങളോ സന്തോഷങ്ങളോ പിതാവിനെ സ്പർശിക്കുന്നില്ല. സദാ ജീവാത്മാക്കളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അത്രത്തോളം കൃപാപുരസരനാണ് ഭഗവാൻ. മാത്രവുമല്ല ജീവാത്മാക്കളെ യഥാർത്ഥ ആനന്ദത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഭഗവാൻ സദാ പരിശ്രമിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ, യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ഭഗവത് ധാമിലാണ് അല്ലെ. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിന്റെ ഒരു നിഴൽ മാത്രമാണ് അല്ലെ, ഒരു തലതിരിഞ്ഞ ഒരു പതിപ്പാണ് അല്ലെ. നമ്മുടെ ഇവിടെ എല്ലാം യാഥാർത്ഥ്യമാണെന്ന് കരുതുന്നു അല്ലെ, എന്നാൽ യഥാർത്ഥമായിട്ടുള്ളത് ഭഗവത് ധാമത്തിലാണ് അല്ലെ. അപ്പോൾ അവിടേക്കാണ് യഥാർത്ഥ ആനന്ദം നമുക്ക് ലഭിക്കുന്നത്. അവിടെയാണ് നമ്മൾ പഠിച്ചു, ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു. നമുക്ക് ഇവിടെ കിട്ടുന്ന ആനന്ദം, സന്തോഷം എന്ന് പറയുന്നത് അതൊക്കെ ആദ്യം സന്തോഷം ലഭിക്കുക അല്ലെ. മറ്റുള്ള വസ്തുക്കളിൽ നിന്നാണ് നമുക്ക് യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത്. എന്താണ്? നമ്മൾ സന്തോഷത്തിനായിട്ട് മറ്റൊരു വസ്തുക്കളെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പൊ എന്തായാലും കുട്ടികളായാലും എന്തെങ്കിലും മൊബൈല് അല്ലെ, മറ്റുള്ള എന്തെങ്കിലും സൈക്കിള്, ബൈക്ക്, അതൊക്കെ കിട്ടുമ്പോഴാണ് അവർക്ക് സന്തോഷം ഉണ്ടാകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ എന്ത് തന്നെ നോക്കിയാലും നമ്മൾ ഭൗതിക വസ്തുക്കളിലാണ് സന്തോഷം കിട്ടുന്നത് അല്ലെ. എന്നാലും ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അവര് സ്വയം തന്നെ ആനന്ദം കണ്ടെത്തുന്നു അല്ലെ. പുറത്തേക്ക് അവര് സന്തോഷത്തിനായിട്ട് തിരയുന്നില്ല അല്ലെ. അവർ ആത്മാരാമന്മാരായിട്ട് അവര് ആ ഉള്ളിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തുന്നു അല്ലെ. ആ യഥാർത്ഥ ആനന്ദം എവിടെയാണ്?
ഭഗവാന്റെ അടുത്താണ്, ഭഗവത്ധാമാണ് ആ യഥാർത്ഥ ആനന്ദം ഉള്ളത് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു, ഈ എന്താണ് ഈ ലോകത്തിന് ഭഗവാനായിട്ടുള്ള പേരെന്താണ്? ദുഃഖാലയം അശാശ്വതം അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ ആനന്ദത്തിന് പരിശ്രമിച്ചിട്ട് യാതൊരു കാര്യമില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ദുഃഖാലയമാണ്. അപ്പൊ നമുക്ക് ഇവിടെ ദുഃഖം മാത്രമേ ഉള്ളൂ. യഥാർത്ഥ ആനന്ദം നമുക്ക് ലഭിക്കണമെങ്കിൽ എവിടെയാണോ അതുള്ളത് അവിടേക്ക് പോകണം അല്ലെ. അപ്പൊ യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നത് ഭഗവത്ധാമത്തിലാണ്. അപ്പൊ അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ നമ്മോട് അത്രയും കാരുണ്യം കാണിക്കുന്നു അല്ലെ. ബ്രഹ്മദേവൻ തന്നെ പറയുന്നു, തത്തേനുകമ്പം സുസമീഷമാണോ ഭുഞ്ചാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാക്വപൂർവിർവിദതാൻ നമസ്തേ ജീവേദേ മുക്തിപദേ സ്വദയാപ. നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ കരുതേണ്ടത്? അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കരുതണം എന്ന് ബ്രഹ്മാവ് പറയുന്നു. എന്താണ്? നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടില്ല അല്ലെ. എത്രയോ ജന്മങ്ങളിൽ നമ്മൾ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലങ്ങൾ എത്രയോ ഭയാനകമാണ്. അത്രയും കൂടുതൽ നമ്മൾ അനുഭവിക്കണം. നമ്മൾ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങളൊക്കെ നരകലോകങ്ങളിലൊക്കെ പോയിട്ട് അനുഭവിക്കണം. എന്നാൽ ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ അതൊക്കെ തീർത്തുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ്? നമ്മൾ ചെയ്ത പാപപ്രവൃത്തികളുടെ ഫലമാണെങ്കിൽ എത്രയോ ജന്മങ്ങൾ നമ്മൾ അനുഭവിക്കണം. എന്നാൽ ഭഗവാൻ ഈ ജന്മം തന്നെ അതൊക്കെ തീർത്തിട്ട് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ചെറിയ ചെറിയ വിഷമങ്ങൾ വരുന്നത് അല്ലെ. പലരും പറയും നമ്മൾ ജപിക്കുന്നുണ്ട്, ഭക്തി ചെയ്യുന്നുണ്ട്, എന്നാൽ നമുക്ക് വിഷമങ്ങളുണ്ട്, മറ്റുള്ളവരെ ഒന്നും ചെയ്യുന്നില്ല, അയൽവക്കത്തൊക്കെ ഉള്ളവർ അവർക്ക് എപ്പോഴും സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോ നമുക്ക് ഭക്തന്മാർക്ക് എന്താണ് ഇവിടെ വെച്ചിട്ട് അനുഭവിച്ചാൽ മതി. എന്നാൽ അവര് ചെയ്യുന്ന അവിശ്വാസികൾ, ഭഗവാനോട് ഭക്തിയില്ലാത്തവർ ചെയ്യുന്നതിന്റെ പാപങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് ഇനി അവരുടെയൊക്കെ അവിടെ എല്ലാം എന്താണ് ചിത്രഗുപ്തൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ. അതൊക്കെ അനുസരിച്ചിട്ട് ഇനി ഓരോരോ 28 നരകങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഇതൊക്കെ അനുഭവിച്ചിട്ട് തീർത്തിട്ട് വീണ്ടും വരണം അല്ലെ. നല്ലൊരു ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ കരുതണം ഇത് ഭഗവാന്റെ കാരുണ്യമാണ്, ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് ഞാൻ എത്രയോ കൂടുതൽ അനുഭവിക്കേണ്ടതാണ്, എന്നാൽ ഭഗവാൻ അതിന്റെ തോത് കുറച്ച് തന്നു അല്ലെ. അപ്പൊ ഭക്തനായി കഴിഞ്ഞാല് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല അല്ലെ. നമുക്ക് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള കഴിവ് ഭഗവാൻ തരും അല്ലെ. ഉദാഹരണമായിട്ട് പറയുന്നത്, നമ്മള് മഴയിൽ ഉള്ളപ്പോൾ കുട ചൂടും അല്ലെ. കുട ചൂടുന്നത് എന്തിനാണ്? നമുക്ക് ആ മഴയിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ. അല്ലാതെ നമ്മൾ കുട തുറന്ന ഉടനെ മഴ അപ്രത്യക്ഷമാവില്ല അല്ലെ. മഴ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കുട ചൂടുന്നത്, നമുക്ക് ആ മഴയിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ. അതുപോലെ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് ഭഗവാൻ തരും അല്ലെ. അതിന്റെ തോത് ഭഗവാൻ കുറച്ചു തരും. നമ്മൾ എന്താ വേണ്ടത്? ബ്രഹ്മാവ് പറയുന്നു, ആ പരിതസ്ഥിതിയിലും നമ്മൾ ഏതേത് സാഹചര്യങ്ങളിലും എന്ത് വിഷമങ്ങൾ ഉണ്ടായാലും നമ്മൾ കൂടുതൽ കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മുക്തി ലഭ്യമാണെന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു, എല്ലാ ആചാര്യന്മാരും എല്ലാം പറയുന്നു. അങ്ങനെയുള്ളവർക്ക് മുക്തി ലഭിക്കും എന്നുള്ളത്. ഒരു എന്താണ് ആ മക്കള് കഷ്ടപ്പെടുമ്പോൾ അച്ഛനമ്മമാര് അവർക്ക് സങ്കടം ഉണ്ടാവും അല്ലെ, അവർക്ക് വേദന ഉണ്ടാവും. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ അടുത്തായിരുന്നു, നമ്മളൊക്കെ തിരിച്ചു പോവാൻ നമ്മളെക്കാളും കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നു അല്ലെ. നമ്മളിപ്പോ ഒരു കുട്ടി, അച്ഛനും അമ്മക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കുട്ടി എന്തെങ്കിലും കാരണം കൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാതെ ഇന്നിപ്പോ എന്തെങ്കിലും മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ടൊക്കെ വീടൊക്കെ വിട്ടു പോകും അല്ലെ. ചിലപ്പോൾ അങ്ങനെ നമ്മളിപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങള് നമ്മൾ വാശി പിടിച്ചിട്ടൊക്കെ വീടൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ്? അച്ഛനമ്മമാർ വിഷമിക്കും അല്ലെ. അതുപോലെ തന്നെ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ അടുത്ത് ഉണ്ടായിരുന്നതായിരുന്നു. നമ്മൾ ചെറിയ സന്തോഷത്തിന് വേണ്ടി എന്താണ് നമുക്ക് ഭഗവാൻ ഇല്ലാത്ത സ്വതന്ത്രമായിട്ട് എല്ലാം ആസ്വദിക്കണം എന്ന ചിന്തയുണ്ടായി അല്ലെ. നമുക്ക് സ്വാതന്ത്ര്യം വേണം, ഭഗവാൻ ഇല്ലാത്ത നമുക്ക് എല്ലാം ആസ്വദിക്കണമെന്ന് ചിന്തയുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത് അല്ലെ. അപ്പൊ നമ്മളൊക്കെ തിരിച്ചു പോകാനായിട്ട് നമ്മളെക്കാളും കൂടുതൽ ആരാ ആഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ സ്വയം അവതാരങ്ങൾ എടുത്തിട്ടും അല്ല, ഭഗവാന്റെ ശക്തി ആവേശ അവതാരങ്ങളായിട്ട് നമ്മുടെ പ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാരെയൊക്കെ നമ്മളെ അടുത്തേക്ക് അയക്കുന്നത്. എന്താണ്? നമ്മൾ മറന്നുപോയിട്ടുള്ള ആ കൃഷ്ണാബോധം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കാനായിട്ട്. നമുക്കൊക്കെ യഥാർത്ഥത്തിൽ ഭഗവാനുമായിട്ട് ബന്ധമുണ്ടല്ലേ. എന്നാല് നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുത്തതിനോടെ നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കും അല്ലെ. ഭഗവത്ഗീത പഠിച്ചു. ആ ത്രിഗുണങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്നതിന്റെ ഫലമായിട്ട് എന്താണ്? നമ്മൾ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ജീവാത്മാക്കളെയൊക്കെ ഭഗവാനെ കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ നമ്മളെ അടുത്തേക്ക് ഭഗവാൻ അയക്കുന്നത്.
ഭഗവാൻ എല്ലാറ്റിനെയും പരിപാലിക്കുന്നു അല്ലെ. ഭഗവാനെ കുറിച്ച് ആ ശ്രീപത്മ സ്വാമിയൊക്കെ സ്തുതിക്കുമ്പോൾ പറയും, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനെ ശ്രീപത്മനാഭാചനം. അഖിലാണ്ട കോടി, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെയൊക്കെ നിലനിർത്തുന്ന അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു, ആ കാരണോദകശായ വിഷ്ണുവിന്റെ ഓരോ രൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ എവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇതിനെയൊക്കെ നിലനിർത്തിപ്പോരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. എല്ലാ ജീവികളെയും അല്ലെ, ചെറിയൊരു ഉറുമ്പ് മുതൽ ഏറ്റവും വലിയ ആനയെ വരെ അതിനൊക്കെ ഭക്ഷണം നൽകുന്നുണ്ട് അല്ലെ. അതൊന്നും പട്ടിണി കിടന്നിട്ട് മരിക്കുന്നില്ല അല്ലെ. അവർക്കൊക്കെ വേണ്ടുന്ന ഭക്ഷണം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാറ്റിനെയും സംരക്ഷിച്ചു വരുന്നതും ഭഗവാനാണ്. അസംഖ്യം ഭൗതിക പ്രപഞ്ചങ്ങൾ, ഓരോന്നിലും അസംഖ്യം ഗ്രഹങ്ങളാണ്. ഓരോ ഗ്രഹത്തിലും വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങൾ, വിഭിന്ന ഭൗതിക പ്രകൃതികൾ നിവസിക്കുന്നു. ഭഗവാൻ സ്വയം അവയെ ഓരോന്നിലും മാത്രമല്ല ഓരോ തരം ജീവവർഗത്തിലും അവതരിക്കുന്നു. അവർ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലാനുള്ള ആഗ്രഹം വളർത്തുന്നതിനായി തന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അതീന്ദ്രിയ പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെയും അതേസമയം പ്രത്യേക സ്ഥലകാല പരിസ്ഥിതി സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായും അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളും അതൊക്കെ എന്താണ്? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക്, നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയാണെങ്കിൽ നമ്മൾ പഠിച്ചല്ലേ, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റും. ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതാണ്. അപ്പൊ നമുക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള വഴി ഒരുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്നതാ, ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ പ്രതിനിധി അയക്കുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ? വിസ്മൃതാവസ്ഥയുള്ള ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനരാകിയാൽ ഭഗവത് രാജ്യത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. ആകയാൽ ഭഗവത് ധാമത്തെ സംബന്ധിച്ച് ജ്ഞാനം പ്രദാനം ചെയ്യാൻ ഭഗവാൻ സ്വയം അവതരിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ പ്രതിനിധിയെ അയക്കുകയോ ചെയ്യുന്നു. ഇപ്പോ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായിട്ടുള്ള ആത്മീയ പ്രതിനിധിയാണ് ആത്മീയ ഗുരു. ചൈതന്യ മഹാപ്രഭു തന്നെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു, പൃഥ്വിത്യാച്ച് നഗരാതിഗ്രാം സർവത്ര പ്രചാരവരെ മോരനാം. എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലായിടത്തും ലോകം മുഴുവൻ ഭഗവാന്റെ സന്ദേശങ്ങള് പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദിന്റെ ഗുരു അല്ലെ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്, അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു, നിർദ്ദേശമായിരുന്നു ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ടല്ല, പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അല്ലെ. അത് ആരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്? പ്രഭുപാദരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന്റെ മുന്നേ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ അവിടെ ആ ഉദ്യമത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രഭുപാദരെ പോകുകയുണ്ടായി അല്ലെ. പ്രഭുപാദര് പോകുന്നതിന്റെ മുന്നേ തന്നെ പ്രഭുപാദരുടെ ഗോഡ് ബ്രദേഴ്സ് ആയിട്ടുള്ള അവര് ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ മറ്റ് ശിഷ്യന്മാര് ഒരിക്കലേ അവിടെ ഗൗഡിയ മഠത്തിൽ വെച്ചിട്ട് അവർ ഇതിനെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യം അവർ ചർച്ച ചെയ്യുകയുണ്ടായി. പ്രഭുപാദരും അവിടെ ഉണ്ടായിരുന്നു. പ്രഭുപാദര് മുകളിലത്തെ നിലയിൽ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ താഴെ നിന്ന് അവരൊക്കെ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ മറ്റ് ശിഷ്യന്മാരൊക്കെ ചർച്ച ചെയ്യുന്നു. അവർ പറയുന്നു, ഇതെങ്ങനെ ശരിയാവും? ലോകം മുഴുവൻ ആരാണ് ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക? അങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത്? അത് തെറ്റായിരിക്കും. ലോകം മുഴുവൻ ആയിരിക്കില്ല, ഇവിടെ ഭാരതത്തിൽ നിന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അല്ല, ഭാരതത്തിൽ എങ്ങനെ ശരിയാവുക? ഈ ബംഗാളിൽ നിന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭഗവാന്റെ വാക്കുകളെ വളച്ചൊടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദർ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു മുകളിൽ നിലയിൽ നിന്ന്. പ്രഭുപാദർ താഴേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഭഗവാന്റെ വാക്കുകളെ ഡൗട്ട് ചെയ്യരുത്, സംശയിക്കരുത്. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് സത്യമാണ്. ഭഗവാൻ പറഞ്ഞു, എൻ്റെ ഈ സന്ദേശം ലോകം മുഴുവൻ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലായിടത്തും പ്രചരിപ്പിക്കും എന്നുള്ളതല്ലേ. അത് സത്യമാണ്, ഭഗവാന്റെ വാക്ക് അല്ലെ. അതിനെ നമ്മൾ വളച്ചൊടിക്കരുത് എന്ന് അവരോട് പറയുകയുണ്ടായി. അപ്പൊ അവര് ചോദിക്കണ്ടായി, ഇതെങ്ങനെ സാധ്യമാവും? ഇതാര് ചെയ്യും എന്ന് ചോദിക്കണ്ടേ. പ്രഭുപാദര് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏതായാലും അത് നിങ്ങളാവാൻ വഴിയില്ല. എന്താണ്? അവർക്ക് ഭഗവാന്റെ വാക്കുകളിൽ തന്നെ വിശ്വാസമില്ല അല്ലെ, പിന്നീട് നിന്നാണ് അവർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ആ പ്രഭുപാദരാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചല്ലേ. അമേരിക്കയിലൊക്കെ എന്താണ് അത്രയും പ്രായമായിട്ടുള്ള അവസ്ഥയിൽ അല്ലെ നമ്മൾ പഠിച്ചു. 70ാമത്തെ വയസ്സിൽ എല്ലാവരും റിട്ടയർഡ് ചെയ്തിട്ട് സ്വസ്ഥമായിട്ട് യാതൊന്നും ചെയ്യാത്ത ഇങ്ങനെ സ്വസ്ഥമായിട്ട് കഴിയുന്ന അവസരത്തിലാണ്, വിശ്രമിക്കുന്ന അവസരത്തിലാണ് പ്രഭുപാദര് അമേരിക്കയിലേക്ക് വീട്ടിലത്. പ്രഭുപാദർക്ക്
അതിന്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല. പ്രഭുപാദർ അവിടെ വൃന്ദാവനത്തിലാണുള്ളത്. വൃന്ദാവനത്തിൽ നിന്ന് ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട എന്നാണ്. അപ്പൊ എല്ലാവരും വൈഷ്ണവരൊക്കെ അവസാനം വൃന്ദാവനത്തിൽ പോയിട്ട് അല്ലെ മായാപൂരിലൊക്കെ പോയിട്ടാണ് അവിടെ വസിക്കുക. അപ്പോൾ അങ്ങനെ പ്രഭുപാദർ അവിടെ രാധാദാമോദർ ക്ഷേത്രത്തിൽ അവിടെ പ്രഭുപാദർക്ക് റൂമുണ്ട്, അവിടെ പ്രസാദമുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പ്രഭുപാദർക്ക് അതൊക്കെ വിട്ടിട്ട് അമേരിക്കയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ എല്ലാവരുടെ ജീവദയ, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളും ഈ ഭൗതിക ലോകത്തിൽ പ്രയാസപ്പെടുന്നത് കണ്ടിട്ട് അവരെയൊക്കെ മോചിപ്പിക്കാനായിട്ടാണ് പ്രഭുപാദർ തൻ്റെ ആ സുഖസൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അല്ലെ തൻ്റെ ആ ആരോഗ്യത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് പ്രഭുപാദരുടെ മകൻ തന്നെ യാത്രയക്കുമ്പോൾ പിന്നീട് പ്രഭുപാദർ തിരിച്ചു വന്നപ്പോൾ ആ മകൻ പറയുകയുണ്ടായി, എന്താണ്, അച്ഛൻ പോയിട്ട് അച്ഛനെ ഞാൻ കാണില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്താണ് 70 വയസ്സായി അറിയാത്ത രാജ്യത്തല്ലെ, അത്രയും തണുപ്പുള്ള രാജ്യത്ത് പോവുക എന്നുള്ള പറയുന്നത് അത്രയും പ്രയാസം പിടിച്ച കാര്യമാണ്. പ്രഭുപാദർ അത് തൻ്റെ ഗുരുവിന്റെ നിർദ്ദേശം അല്ലെ അത് നടപ്പിലാക്കാനായിട്ട് പ്രയത്നിച്ചു അല്ലെ. അപ്പോൾ എല്ലാ തരത്തിലും കാരുണ്യമാ നേരത്തെ പറഞ്ഞല്ലേ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രസ്ഥാനമാണ് ഇത് അല്ലെ, സങ്കീർത്തന പ്രസ്ഥാനം. അത് പ്രഭുപാദരുടെ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാന്റേതാണ്. അപ്പൊ അത് ആണ് പ്രഭുപാദരെ ഏറ്റെടുത്തിട്ട് ചെയ്തിട്ടുണ്ടല്ല. ആ പ്രഭുപാദരുടെ കാരണം കൊണ്ടാണ് നമുക്കും ഒക്കെ ഇന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നത്. ശ്രീല പ്രഭുപാദ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ